ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് അശ്വമേധ പർവം തുടരുന്നു. സാക്ഷാൽ സകല ജഗദ്ഗുരുവായോരു മോക്ഷപ്രദൻ നിന്തിരുവടിതാൻ തന്നെ ഓർക്കിലെനിക്കു ഗുരുവായതാകയാൽ നീക്കേണമാശുമായ മോഹമൊക്കവേ എന്നുര ചെയ്ത് അഭിവാദ്യവും ചെയ്തിതു. പിന്നെയും പിന്നെയും വിണ്ണവർ വന്മകൻ കൃഷ്ണൻ തിരുവടി തന്നുടെ ഭക്തനാം ജിഷ്ണുജനോടു ചിരിച്ചരുളി ചെയ്തു. ജ്ഞാനം പലവകയുണ്ടവ കേളാത്മജ്ഞാനത്തിനോടു സമമല്ല നിർണയം. കേവലജ്ഞാനമുപദേശിച്ചിടുവാനേവനുള്ളൂ ജഗത്തിങ്കൽ നിരൂപിച്ചാൽ. എങ്ങാനുമുണ്ടൊരുത്തൻ പുനരെങ്കിലതെങ്ങനെ ചെന്നു കണ്ടെത്തി അറിയുന്നു. ചിത്തേ വിഷയവിരക്തനായുള്ളൊരു ഭക്തൻ പരമാത്മജ്ഞാനാർത്ഥിയായവൻ സ്വസ്ഥനായി സത്വരം സഞ്ചരിക്കും വിധു മുക്തനായൊരു ഗുരുവിനെ എങ്ങാനും എത്തുമൊരു നാടൊരുത്തനൊരു ദിശി തത്വമസ്യാദിവാക്യാർത്ഥ സാരജ്ഞനായി നിശ്ചയമീശ്വരനായതവൻ തന്നെ. കൊച്ചുകൾക്കുള്ളിലവനുടെ മാഹാത്മ്യമേതുമറിയരുതങ്ങളിലൊന്നെന്നു ബോധമൊഴിഞ്ഞവർക്കുണ്ടാകയില്ലല്ലോ. വിള്ളുന്ന താമരപ്പൂവിൻ മധുരസം വെള്ളത്തിലുള്ള ജന്തുക്കൾക്കറിയാമോ? ജ്ഞാനിക്കൊഴിഞ്ഞറിയാവല്ല കേവലം ജ്ഞാനിയായുള്ളവർ തന്നെയൊരിക്കലും. അങ്ങനെയുള്ള ഗുരുനാഥനെ കണ്ടു മംഗളവാച വണങ്ങി ചിരകാലം ശുശ്രൂഷയാ വസിച്ചാൽ ഒരു കാലത്തു വിശ്വാസഭക്തികൾ കണ്ടു ഗുരുവരൻ പാരം പ്രസാദിച്ചുപദേശവും നൽകും. തീരും ജനന മരണവുമന്നേരം ചേരും പരമാത്മനാ ചെന്നു ജീവനും പോരും പറഞ്ഞതു നിന്നോടു ഞാൻ. പുരായുദ്ധത്തിനായി തുടങ്ങും വിധൗ മോഹസംബദ്ധനായോരു നിന്നോടു ചൊല്ലിയില്ലയോ? തേരിലിരുന്നു ഞാൻ നിന്നോടതൊക്കവേ നീരിൽ വരച്ച വരയായി ചമഞ്ഞിതോ. കേളിനിയും പരമാത്മസ്വരൂപം നീ ആളു ഞാനുണ്ടല്ലോ ചൊല്ലുവാനിന്നിയും. വാക്കിൻ വിഷയമല്ലാതൊരാത്മജ്ഞാനമാർഗമേ കേട്ടാൽ മതിയാകയില്ലല്ലോ. ഞാനെന്നു മുമ്പോടെനിക്കെന്നുമുള്ളൊരു മാനം കളക നടേയൊന്നു വേണ്ടതും. ഉഷ്മദസ്മദ്ഭ്രാന്തി കൊണ്ടേറ്റവും കസ്മലം മാനുഷർക്കുള്ളിലുണ്ടാകുന്നു. പിന്നെ സുഖദുഃഖ ശീതോഷ്ണമാദിയാം ദ്വന്ദ്വഭാവങ്ങളകലെ കളയണം. ഭൂവാരിവഗ്നിവാദാകാശവും പിന്നെ ഗന്ധരസരൂപസ്പർശശബ്ദങ്ങളും ഘ്രാണജിഹ്വാചക്ഷുതൽശ്രവണങ്ങളും വാക്പാണിപാദവായൂപസ്തവും വചനാദാനയാന വിസർഗാനന്ദങ്ങളും മാനസബുദ്ധ്യഹങ്കാര ചിത്തങ്ങളും തദ്വിഷയങ്ങൾ പ്രാണാദികളുമല്ല ജീവനുമല്ല കേളാത്മാവാകുന്നതും തന്നിലെ താനുണർന്നെല്ലാറ്റിനും മീതെ മിന്നൽ പോലെ സകലത്തിനും സാക്ഷിയായൊന്നുമേ തന്നോടു വന്നങ്ങു പറ്റാതെ ചെന്നുതാൻ എല്ലാറ്റിനോടുമേ ചേർന്നുകൊണ്ട്
കൊണ്ടെല്ലാറ്റിലുമൊക്കെ ചൈതന്യമുണ്ടാക്കി നല്ല തേജോമയനായി നിറഞ്ഞെപ്പോഴും വെള്ളത്തിൽ മുങ്ങിക്കിടക്കും കലശത്തിനുള്ളിലും പിന്നെ പുറത്തും നിറഞ്ഞോരു വെള്ളം കണക്കെ ജഗത്തിങ്കലൊക്കവേ വ്യാപിച്ചിരിപ്പതാത്മാവു പരബ്രഹ്മം രൂപാധിഹീനമേകം പരമവ്യയം സോപാധിഹീനം മനോമയം ചിന്മയം തസ്വരൂപം അറിവാൻ ഗുരുവാൻ പരമേശ്വരൻ അംഗ്രികൾ ചൂടുകിലാമത്രേ പുത്രമിത്രാർത്ഥകളത്ര ദേഹാദികൾ നിത്യമല്ലെത്രയും വ്യർത്ഥമെന്നോർത്തുടൻ നിത്യവിരക്തമായി സത്യമായി നിത്യമായി തത്വാർത്ഥമാകുമാത്മാവുമാചാര്യനും താനും ഒന്നായി തെളിഞ്ഞാശു കാണായി വരും താനൊഴിഞ്ഞേതുമൊന്നില്ല കേളന്നേരം ഇത്തം ഭഗവാൻ അരുൾ ചെയ്തതൊക്കവേ വിസ്തരിച്ചിപ്പോൾ എനിക്കറിയിക്കാമോ കേട്ടിവണ്ണം ഭഗവദനം പാർത്ഥനാഠ്യന്മാരോടും നടന്നു തെളിവോടെ ഹസ്തിനമായ പുരിബുക്കു വന്ദിച്ചു പൃഥ്വീപതിയായ ധർമ്മചന്ദ്രൻ പദം പാണ്ഡവന്മാരും ഭഗവാനുമായി ചെന്നു പാണ്ഡു നൃപാലയം പുക്കോരനന്തരം പുത്രമിത്രാദികളൊക്കെ മരിക്കയാലെത്രയും ഖേദം കലർന്ന ജനത്തെയും ഒക്കെ പറഞ്ഞുടനാശ്വസിപ്പിച്ചിടരൊക്കെ കളഞ്ഞിതു സത്വരം മാധവൻ ശ്രാദ്ധദേവാത്മജന്മാദികളൊക്കവേ ശ്രാദ്ധവും ചെയ്താർ അഭിമന്യുവിനായി പ്രീത്യാ പരാശരപുത്രനെയും തൊഴുതാസ്തയാ പൂജിച്ചഭിവാദ്യവും ചെയ്താൻ പിന്നെ പരാശരനന്ദനൻ ചൊല്ലിയ പുണ്യനിധിയെ എടുപ്പാനായി പുറപ്പെട്ടാർ ആർത്തു നാലംഗപ്പടയോടുകൂടവേ പാർത്ഥിവന്മാരും ദ്വിജന്മാരുമായോരോ മാമുനിമാരുമായി നേരെ വടക്കോട്ടു സാമോദമാശു നടന്നു വേഗത്തോടെ കാനന ശൈലനദികളും ദേശങ്ങൾ നാനാനരേന്ദ്രന്മാർ വാടുന്ന രാജ്യങ്ങൾ എന്നിവ പിന്നിട്ടു കൈലാസമാകിയ കുന്നിനു ചെന്നു മഹേശ്വര പാദങ്ങൾ നന്നായി വണങ്ങിനാർ ഭക്തിയോടെയവർ പിന്നെ മഹേശ്വര പൂജയും ചെയ്തിതു കുന്നിൻ മകളെയും മക്കളെയും കണ്ടു വന്ദിച്ചു നന്ദികേശാദിഭൂതങ്ങൾക്കും തൃപ്തി വരുമാറു പൂജിച്ചു സേവിച്ചു തൃപ്തത എന്നിയെ നിന്നോരനന്തരം നന്നായി അനുഗ്രഹിച്ചു മഹാദേവനും പിന്നെ പനിമരതങ്കമാല തങ്കലാമാറങ്ങു ചെന്നു കണ്ടിടിനാൻ അത്ഭുതമായേറ്റം ഉന്നതമായ ശിഖരങ്ങളും കണ്ടു നിന്നു ശിവ ശിവ എന്നു കൈകൂപ്പിനാർ ഖിന്നത കൈവിട്ടു ധർമ്മജന്മാദികൾ ഘോരതപോബലമുള്ള പുരോഹിതനോരോ തരത്തിലെ ഹോമപൂജാദിയാൽ ചാരുനിധി കാത്തിരിക്കുന്ന ദേവതമാരെയും പൂജിച്ചു തൃപ്തി വരുത്തിനാൻ പിന്നെ കുഴിച്ചു നിധി കണ്ട നേരത്തു വന്നൊരു വിസ്മയം ചൊല്ലാവതല്ലേതും പൊന്നുകൊണ്ടുള്ള പാത്രങ്ങൾ പലതരം ഉന്നത വാരണവാജി പശുവൃഷമെന്നിവ പൊന്നുകൊണ്ടുള്ളതനവധി കുന്നോളം അന്നാളിലത്ര കണ്ടിടിനാർ മൂലഫലങ്ങൾ പോലെ ചമച്ചുള്ളതും മാലകളാദിയാഭരണങ്ങളും അങ്കുലീയങ്ങൾ കണ്ടാലും ഓരോന്നിവയംഗങ്ങളൂടെ കഴിക്കാം നമുക്കെല്ലാം പണ്ടുള്ള ദേഹങ്ങളെത്ര വലുതിവ കണ്ടാലും നാം കൃമികൾക്കു സമമല്ലോ എന്നിവയോരോന്ന് വിസ്മയം പൂണ്ടവരന്യോന്യമാലാപവും ചെയ്തു കൗതുകാൽ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ